السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وآله وصحبه أجمعين. أما بعد، بهمان بدر شيخنا علي كوتي السادة بالغلة هذا بولا إن تا نمودة إي بريباري ولغارن شيدا بهمان بدر سيد بالغلة مجيد باكبي مطولة شمير داريمي أستاذ مطولة يلا علماء كلا نهدا كلا سهودرين غل الله تعالى نمودة إي سمبرمتة بجي بيكتة إذني ഒത്തുകൂടിയ എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിലും ഇതുപോലെ തന്നെ ഒരുമിച്ച് കൂട്ടി തരട്ടെ. ഇതിനെ പ്രവർത്തിക്കുന്നവർക്ക്, ഇതിനു വേണ്ടി അധ്വാനിക്കുന്നവർക്ക്, ഇതിനു വേണ്ടി സഹായ സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അള്ളാഹു തക്കതായ പ്രതിഫലം നൽകട്ടെ. സുദീർഘമായി ഒന്നും സംസാരിക്കുന്നില്ല, കാരണം നമുക്കിന്ന് മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഷമീർ ധാരിമിയാണ്. അവരുടെ സമയം കവർന്നെടുത്ത് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത് വിഷമമാണ്. അതുകൊണ്ട് ഒരു സുദീർഘമായ പ്രഭാഷണമൊന്നും നടത്തുന്നില്ല. ഇവിടെ മഹാന്മാരായ ഔലിയാക്കളെ, അതുപോലെ ഇവിടെ പ്രത്യേകിച്ചിട്ട് സ്വഹാബിമാരാണ്, ബഹുമാനപ്പെട്ട മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹു അന്തിയുറങ്ങുന്ന ഈ ഒരു ചാരത്ത് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയത് അവരോടുള്ള സ്നേഹം കൊണ്ടാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ഒരു മനുഷ്യൻ, ഒരു സ്വഹാബി വന്നിട്ട് ചോദിച്ചു, നബിയെ, ഇന്ന റജുല യുഹിബ്ബുൽ ഖൗമ വലമ്മാ യൽഹഖ് ബിഹിം. അതായത് ഒരു മനുഷ്യനുണ്ട് നമ്മുടെ നാട്ടിൽ, ആ മനുഷ്യന് വലിയ ഇബാദത്തൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ അൽ ഖൗമ, അതായത് നല്ല സ്വാലിഹീങ്ങളാകുന്ന ആളുകളെ അദ്ദേഹം വളരെ സ്നേഹിക്കുന്ന മനുഷ്യനാണ്. ആലിമീങ്ങളെയും അമ്പിയാക്കളെയും സഹാബിമാരെല്ലാം അദ്ദേഹം സ്നേഹിക്കുന്നു. പക്ഷെ വലമ്മ യൽഹഖ് ബിഹിം, ആ സ്വാലിഹീങ്ങളത്ര ഉയരാൻ, അത്ര കണ്ട ഇബാദത്തുകളൊക്കെ ചെയ്യാൻ ആ മനുഷ്യന് സാധ്യമല്ല, സാധിച്ചിട്ടില്ല. ആ മനുഷ്യനെ സംബന്ധിച്ച് തങ്ങൾ എന്ത് പറയുന്നു? അപ്പൊ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അതായത് ആ മനുഷ്യൻ, അദ്ദേഹം ഇബാദത്ത് വലിയ ചെയ്തിട്ടില്ല, ആ സ്വാലിഹീങ്ങളുടെ കൂടെ സ്നേഹിക്കുന്നു എന്നല്ലാതെ ആ സ്വാലിഹീങ്ങളോളം എത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും ആരെയാണോ അദ്ദേഹം സ്നേഹിക്കുന്നത് അവരുടെ കൂടെ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി, എന്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചൊന്നവർ എന്ന് മഹിയുദ്ദീൻ മാലയിൽ പറഞ്ഞത് അത് തന്നെയാണ്. അതിന്റെ വിവക്ഷയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മാലിക്കുദ്ദീൻ, നമ്മൾ ധാരാളം തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ചെയ്തവരാണ്, പക്ഷേ നമ്മൾ സ്നേഹിക്കുന്നവർ നല്ലവരാണ്, സഹാബികളാണ്, അമ്പിയാക്കളാണ്, ഔലിയാക്കളാണ്. അതുകൊണ്ട് തന്നെ ആ കാരണം കൊണ്ട് അള്ളാഹു നമ്മുടെ പാപങ്ങളെ പൊറുത്ത് അവരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടി തരാൻ തീർച്ചയായും സാധ്യമുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ഈ കാസർഗോഡ്, ഈ മാലിക്കുദ്ദീനാറിന്റെ ഈ ഒരു പള്ളി പരിസരം നമുക്ക് വലിയ ഒരു ആത്മീയമായ ചൈതന്യം എന്ന് മാത്രമല്ല, മറ്റുള്ള നാടുകൾക്കൊക്കെ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നു വരുന്നത്. മഷാ അല്ലാ, നമുക്ക് വലിയ അഭിമാനിക്കാം ഇവിടെ തുടങ്ങി വെച്ചതായിരിക്കുന്ന സ്ഥാപനങ്ങൾ. അതായത് പ്രത്യേകിച്ചിട്ട് ഹുദവി ബിരുദ് നൽകുന്ന ആ ഒരു സ്ഥാപനം, അൽഹംദുലില്ലാഹ്, ഇത് വലിയ മാതൃകയാണ്. മറ്റുള്ള പല സ്ഥലങ്ങളിലൊക്കെ ദർഗകളൊക്കെ ഉണ്ട്, ലക്ഷങ്ങൾ പിരിഞ്ഞു വരുന്നുണ്ട്, പക്ഷേ അവിടെ ഇതുപോലെയുള്ള ദീനീ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ കമ്മിറ്റി, നല്ലവരായ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ഇവിടുത്തെ ഉസ്താദുമാരും ഹാളിമാരും ഒക്കെ അതിന് വേണ്ടി പ്രവർത്തിച്ച് ഇന്ന് നാടുനീളെ ഉദവിമാർ, ഇവിടെ പഠിച്ചതായ ഉദവിമാർ, ഇപ്പൊ നമ്മൾ തോക്ക ഉസ്താദിന്റെ ദാറുന്നൂറിൽ ധാരാളം ഉദവികൾ ഇവിടെ പഠിച്ചവരാണ്. അതുപോലെ പല സ്ഥാപനങ്ങളിലും, ഗൾഫുകളിൽ, നാടുകളിലും, പള്ളികളിലും, മദ്രസകളിലും ഒക്കെ ജോലി ചെയ്യുന്നത് വലിയ അനുഗ്രഹമാണ് ഈ നാട്ടുകാർക്ക്. അതിനെ സഹായിക്കുന്നവർക്ക് തീർച്ചയായും അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള ഗുണമുണ്ടാകും, ഹൈർ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം നമ്മളൊക്കെ കാലത്തിന്റെ ചുമരെഴുത്ത് വായിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കാലത്തിനനുസരിച്ചിട്ടാക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ആകെ ബാക്കിലായി പോകും. കാലത്തിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് വേണ്ടത്. നിങ്ങൾക്ക് ഒരു ഉദാഹരണം പറയാം. കാരണം കാലങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ട് വരികയാണ്. പഴഞ്ചൻ സമ്പ്രദായങ്ങളൊക്കെ ഇന്ന് ഈ ക്ലച്ച് പിടിക്കുന്നില്ല. ഇപ്പോൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ പുതിയ ഹൈടെക് യുഗങ്ങളാണ് ഇന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ദീനീ പ്രവർത്തനങ്ങളും അതേ ശൈലിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. പഴയ രൂപം ഇന്ന് നമുക്കൊരിക്കലും അങ്ങനെ മുന്നോട്ട് പോയത് ആ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ ആവിഷ്കാരങ്ങളൊക്കെ ഇന്ന് നമുക്ക് നമ്മുടെ പ്രവർത്തനത്തിൽ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ചെറിയ ഉദാഹരണം പറയാം. ചെറിയ ഒരു സംഭവം, അതായത് ഒരു തൊപ്പി വിൽക്കുന്ന ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ തൊപ്പി വിറ്റുകൊണ്ട് പോകുമ്പോക്ക് അയാൾക്ക് ഉറക്കം വന്നു.
അങ്ങനെ ഒരു മരത്തിന്റെ അടിയിൽ ഇയാളിങ്ങനെ അയാളുടെ ആ ക്ഷീണം തീർക്കാൻ പണിനെ കിടന്നുറങ്ങി. അങ്ങനെ ഒരു പാത്ര ഒരു പത്ത് ഒരു പാത്രത്തിലാണ് തൊപ്പി ഉണ്ടായിരുന്നത്. ഇയാൾ ഉറങ്ങിയപ്പോ അവിടെ കൊരങ്ങന്മാരുണ്ടായിരുന്നു. ഈ കൊരങ്ങന്മാർ വന്നിട്ട് ഇയാളുടെ എല്ലാ തൊപ്പിയും കൊണ്ടുപോയിന. അങ്ങനെ ഇയാൾ ആകെ ബേജറായി, തൊപ്പി കച്ചവടക്കാരനാണ്. അപ്പൊ ഇയാളൊരു തന്ത്രം ഉപയോഗിച്ചു. ഇയാളെ തലയിൽ ഒരു തൊപ്പി ഉണ്ടായിരുന്നു, ആ തൊപ്പിനെ അയാൾ വലിച്ചെറിഞ്ഞു. അപ്പൊ എന്താക്കി, ഈ കൊരങ്ങന്മാർക്കൊരു സ്വഭാവമുണ്ട്, നമ്മൾ ചെയ്ത പോലെ തന്നെ കൊരങ്ങന്മാരും ചെയ്യുന്നു. അപ്പൊ എന്ത് ചെയ്തു, ഈ കൊരങ്ങന്മാരെല്ലാം കൊണ്ടുപോയ തൊപ്പിനെ വലിച്ചെറിഞ്ഞു. ഇയാള് കാണിച്ചു കൊടുത്ത അയാളെ തലയിലുള്ള തൊപ്പി വലിച്ചെറിഞ്ഞു. അപ്പൊ ഇയാൾ എന്താക്കി, അതിനെല്ലാം എടുത്ത് പറക്കി ആ ബുട്ടിയിലാക്കി അയാള് കൊണ്ടുപോയി കച്ചവടം ചെയ്തു. അപ്പൊ ഈ സംഭവം മകനോട് പറഞ്ഞു. അങ്ങനെ ഉപ്പലം മരിച്ച് മകനും അതേ തൊപ്പി കച്ചവടം തുടർന്ന്. അങ്ങനെ ആ മകനും ഇങ്ങനെ തൊപ്പി കച്ചവടമായിട്ട് ഇങ്ങനെ പോയപ്പോ ഒരു മരത്തിന്റെ അടിയിൽ ഇങ്ങനെ ഉറങ്ങിയപ്പോ അതേ കൊരങ്ങന്മാർ വന്നിട്ട് ഇയാളുടെയും തൊപ്പി കൊണ്ടുപോയിന. അപ്പൊ ഇയാൾ ഉപ്പയുടെ ആ തന്ത്രം പ്രയോഗിച്ചിന അയാളെ തലയിലുള്ള തൊപ്പിനെ വലിച്ചെറിഞ്ഞപ്പോ അതിൽ ഒരു കൊരങ്ങനെ തൊപ്പി കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ആ തൊപ്പിനെ, ആ കൊരങ്ങ് കിട്ടാത്ത തൊപ്പി ആ കൊരങ്ങ് കൊണ്ടുപോയി. അപ്പൊ ഞാൻ എന്തിനു പറഞ്ഞു എന്ന് വെച്ചാൽ, ഉപ്പാന്റെ തന്ത്രം മകന്റെ കാലത്ത് അത് പിടിക്കുന്നില്ല, അത് പിന്നെ പ്രായോഗികമാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വന്നത്, കാലത്തിനനുസരിച്ച് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും, ദീനിയും പ്രവർത്തനങ്ങളും എല്ലാം കാലത്തിനനുസരിച്ചിട്ടുണ്ടാക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ മാലിക് ദിനാർ ജുമായത്ത് പള്ളിയുടെ ഭാരവാഹികൾ നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതോടുകൂടി നമ്മളൊക്കെ ഇന്ന് നമ്മുടെ ചുറ്റുഭാഗത്തൊക്കെ പല സിദ്ധാന്തങ്ങൾ, പ്രത്യേകിച്ചിട്ട് ഉസ്താദ് പറഞ്ഞതുപോലെ ബിദഈ കക്ഷികൾ, അതോടുകൂടി പിന്നെ തീവ്രവാദം തലക്ക് പിടിച്ച ചില ആളുകൾ, ഹദീസുകളുടെയും ആയത്തുകളുടെയും നേരെ വ്യാഖ്യാനം പറഞ്ഞ് ജനങ്ങളെ തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. യുദ്ധം ചെയ്യണം, ബദരീങ്ങൾ യുദ്ധം ചെയ്തിട്ടില്ലേ, ഹന്ദക്ക് യഹൂദ് എന്നൊക്കെ യുദ്ധത്തിൻ്റെതൊക്കെ ആയത്തുകളൊക്കെ ഓതിയിട്ട് മറ്റുള്ള സമുദായത്തോട്, ആ സമുദായത്തിന് വെറുപ്പ് വരുന്ന രൂപത്തിൽ ഇസ്ലാമിനെ ഒരു തീവ്രവാദമായ ഒരു ധർമ്മം എന്ന നിലക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകളൊക്കെ നമ്മുടെ ഇടയിലിരിക്കുമ്പോൾ വളരെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ടത്, അതായത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്ത്, ഒരു മനുഷ്യന് മനിഹിത്തബസ ഫർസൻ, ഒരു മനുഷ്യൻ ഒരു കുതിരനെ പോറ്റി, ആ കുതിരനക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്താൽ അതിന്റെ കാഷ്ടം, അതിന്റെ മൂത്രം, അതിന്റെ വിശർപ്പ്, അതിന്റെ എല്ലാം അവന്റെ മീസാൻ തട്ടിൽ ഹസനാത്തായിട്ട് അവനിക്ക് നാളെ പിന്നെ ആഖിറത്തിൽ കിട്ടും. അപ്പൊ ഈ ഹദീസ് പിടിച്ച് നമ്മൾ ഇന്ന് കുതിര പോറ്റി എങ്ങനെ ഇരിക്കും? ഹദീസ് ഹദീസ് തന്നെ, പക്ഷെ അന്നത്തെ കാലത്തിനനുസരിച്ചിട്ട് അള്ളാഹു റസൂല് പറഞ്ഞു കുതിര പോറ്റണോ. പക്ഷേ ഇന്ന് ഞങ്ങൾ ഇവിടെ കുതിരനെ പോയിട്ട് ഒരു കാര്യമില്ല, ബസ്സിന്റെ അടിക്ക് വിണ്ടിന്റെ ഇടയ്ക്ക് ഒരു കുതിര മരിച്ചു. ഒരു സ്ഥലത്ത് ആരോ ഒരാൾ കുതിര ഒരു ഇതിന് വേണ്ടിയിട്ട് പോറ്റി, അങ്ങനെ അത് കുതിര ബസ്സിന്റെ അടിക്ക് വിണ്ടു. അപ്പോ നമ്മൾ ഇന്ന് ഇവിടെ കുതിര പോയിട്ട് ഒരു കാര്യമില്ല, നമ്മുടെ കുതിരകൾ എന്താ, ഇന്ന് ഇവിടെ പഠിക്കുന്ന കുട്ടികളാണ്, ഉദവി കുട്ടികൾ, അവരാണ് നമ്മുടെ ഇന്നത്തെ കുതിര. അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത്, അവർക്ക് എല്ലാ വ്യവസ്ഥകളൊക്കെ ചെയ്ത്, നമ്മളെ പണമൊക്കെ അതിന് വേണ്ടി ചെലവഴിച്ച് എല്ലാ ഫീൽഡുകളിലും, ഗവൺമെന്റ് ഉദ്യോഗങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലും എല്ലാത്തിലും നമ്മുടെ കുട്ടികളെ വളർത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക, ഇതാണ് നമ്മുടെ ഇന്നത്തെ ജിഹാദ് സഹോദരങ്ങളെ. അതുകൊണ്ട് കാലത്തിനനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ മാറ്റി നല്ല സന്തോഷത്തോടെ സുന്നത്ത് ജമായത്തിന്റെ പിന്നെ പണ്ഡിതന്മാരുടെ അവർ കാണിച്ചു തന്ന പാതയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും നമുക്ക് വിജയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതൊരു സന്ദർഭ ഈ ഒരു ഇത്തരം സംസാരിക്കാൻ വേണ്ടി ഇവിടെ നമുക്ക് പിന്നെ സമയം തന്നതായ നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾക്കും ഉസ്താദുമാർക്കും ഒക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.